കഴിഞ്ഞ ദിവസം മലയാളികൾ കാത്തിരുന്നത് ഉൽക്കമഴ കാണാൻ വേണ്ടിയിട്ടായിരുന്നു. ഉറക്കമൊഴിച്ച് ഉൽക്കമഴ കാണാൻ ആകാശത്തോട്ട് നോക്കിയിരുന്ന പലർക്കും ഉൽക്കമഴ കാണാൻ സാധിച്ചില്ല. അതിൻ്റെ നിരാശയിലാണ് പലരും. എന്നാൽ ചിലയിടങ്ങളിൽ ഉൽക്കമഴ പ്രത്യക്ഷമായി. ചില സ്ഥലത്ത് 8 മണിയോട് കൂടിയിട്ട് ആകാശത്തുകൂടി ഉൽക്കമഴ പോകുന്നത് കണ്ടിരുന്നു. അതുപോലെ തന്നെ ചിലയിടങ്ങളിൽ 12:45 കൂടിയാണ് പ്രത്യക്ഷമായത്. പോണ് മക്കളെ ഉൽക്ക പോണ് കണ്ടില്ലേ, കാണാത്തവരൊക്കെ കണ്ടോളി. ഇതാ പോണ് ഉൽക്ക. ഏതാ സാധനം മോനെ, നോക്കിയടാ പോണേ. വേറെ മൂടിട്ടോ.